ഞാനിന്ന് സിയാറത്തിന് എത്തിയിട്ടുള്ളത് പുതുപ്പൊന്നാനിയിലെ മുനമ്പത്ത് ബീവി എന്നുള്ള മഹദിയുടെ ഒരു മക്കാമിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഏതായാലും ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. മുസ്ലിം വേഷമണിഞ്ഞുകൊണ്ട് കടൽക്കരയിൽ 21 നാൾ അടഞ്ഞുകിടന്ന മഹദിയുടെ ഖബറിടത്തിൽ ജാതിമത ഭേദമന്യേ ഒട്ടനവധി ആളുകളാണ് ദിവസവും ഇവിടെ സിയാറത്തിനായി എത്തുന്നത് കേട്ടോ. മുഖം മക്കനെയും ഫുൾ കൈയും അണിഞ്ഞുകൊണ്ട് കടൽക്കരയിൽ 21 നാൾ രാവും പകലും ഒരാളും രക്ഷക്കില്ലാതെ അണഞ്ഞുകിടന്ന മഹദിയുടെ കറാമത്തുകൾ ഒട്ടനവധിയാണ്. അത്ഭുതം എന്ന് പറയട്ടെ, ഇത്രയും നാൾ പൊള്ളുന്ന വെയിലിൽ കിടക്കുന്ന മഹദിയുടെ ജനാസ ഒരു കോട്ടങ്ങളും ഇല്ലാതെ കിടക്കുന്നത് കണ്ട് അത്ഭുതം തോന്നിയ നാട്ടുകാർ ഖബറടക്കാൻ തയ്യാറായി. അതൊരു മുഅ്മിനത്തായ മയ്യത്താണ്. അതുകൊണ്ട് അതിന് ചില പ്രത്യേകതകൾ സമൂഹക്കാർ അറിഞ്ഞിട്ടും നിരന്തരം അറിയിച്ചിട്ടും കൊണ്ടുപോകാൻ തോന്നിക്കാത്തത് നമ്മെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഇനി നമ്മൾ അതിനെ മറവ് ചെയ്യുക എന്നതാണ് നാട്ടു തീരുമാനം. ഉടൻ തന്നെ നാട്ടുകാർ ആ മയ്യത്ത് ഖബറെടുക്കാൻ തയ്യാറെടുത്തു. പക്ഷേ തൊട്ടടുത്ത ഖബർസ്ഥാനിലേക്ക് കൊണ്ടുപോയി മറവ് ചെയ്യാൻ ആരെയും മനസ്സ് അനുവദിക്കുന്നില്ല. എന്തൊരു അത്ഭുതം! കൂടി നിന്നവർ തീരുമാനിച്ചു, നമുക്കൊരു കാര്യം ചെയ്യാം, ഈ സ്ഥലത്ത് തന്നെ മറവ് ചെയ്യുക. ഉടനെ മറവ് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ മറവ് ചെയ്ത അതേ രാത്രിയിൽ ഞെട്ടിക്കുന്ന അത്ഭുത സംഭവം മറവ് ചെയ്തവരിൽപ്പെട്ട ഒരു കാരണവർ സ്വപ്നം കാണുന്നു. നിങ്ങൾ എന്നെ മറവ് ചെയ്തതിൽ ഒരു വീഴ്ച വരുത്തിയിട്ടുണ്ട്. സാധാരണ മറവ് ചെയ്യാറുള്ള കഫമുടയിലാണ് വീഴ്ച വരുത്തിയത്. കണ്ട കാരണവർ പേടിച്ചുകൊണ്ട് തൻ്റെ കൂട്ടുകാരനെ വിവരം അറിയിച്ചു. എന്താണ് ഞാൻ കണ്ട അത്ഭുത സ്വപ്നം? ശരിയാണ്, കൂട്ടുകാരൻ സമ്മതിച്ചു, അത് നമ്മളിൽ സംഭവിച്ച വീഴ്ച തന്നെ. ഇരുപേരും കുറേ ഇരുന്നു കൊണ്ട് ചിന്തിച്ചു, എന്തോ ഇതിൽ ഒരു അത്ഭുതമുണ്ട്. ഇത് സാധാരണ മയ്യത്ത് പോലെ നാം കണക്കാക്കരുത്. ഇതിൽ ഇനിയും അത്ഭുതങ്ങൾ കാണാൻ സാധിക്കും എന്നതിൻ്റെ സൂചനയാണ് നാം ഈ കണ്ട സ്വപ്നമെന്ന് ഇരുവരും മനസ്സുകൊണ്ട് ഉറപ്പിച്ചു. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞു പോയി. മുനമ്പത്ത് ബീവിയെ മറവ് ചെയ്ത ശേഷം എങ്ങനെയോ ആ മക്കാമിലേക്ക് ജനങ്ങൾ സിയാറത്തിന് പോയി കൊണ്ടിരിക്കുന്നു. പുറം നാടുകളിൽ നിന്ന് പോലും ആളുകൾ ഇങ്ങോട്ട് വരാൻ തുടങ്ങി. ഒരു പ്രചാരണമോ ഒന്നുമില്ലാതെയാണ്. എന്തൊരു അത്ഭുതം! എന്താണ് ഇത് എന്ന് നാട്ടുകാരും അമ്പരന്നു. നാട്ടുകാർ ജനത്തിരക്ക് വർദ്ധിച്ചപ്പോൾ ഒരു പെട്ടി വെച്ചു. പെട്ടിയിൽ ഒരുപാട് പണം വീഴാൻ തുടങ്ങി. വെറും മണലിൽ പരസ്യമായി നിൽക്കുന്ന പെട്ടി രണ്ട് ചെറുപ്പക്കാർ മോഷ്ടിച്ച് പണം എടുക്കാൻ തയ്യാറായി. രാത്രി അവർ ഖബറിൻ്റെ അടുത്തേക്ക് പതുക്കെ നടന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, ആരും ഇല്ല. പാതിരാ സമയം പെട്ടിയുടെ അടുത്തു. പെട്ടി തുറക്കാൻ സമയമായി. ഉടനെ വന്നു രണ്ട് മൃഗങ്ങൾ. അവർ ഓടി രക്ഷപ്പെട്ടു പോയി. നായയോ സിംഹവും മറ്റു എന്തെങ്കിലും മൃഗമോ ഒന്നും അവർക്ക് മനസ്സിലായില്ല. പേടിച്ചോടിയ അവർ തൊട്ട് അടുത്ത പുയയിൽ ചാടേണ്ടി വന്നു. ഈ രംഗം കണ്ട മീൻപിടുത്ത തോണിക്കാരൻ വെള്ളത്തിൽ ചാടിയവരെ രക്ഷിക്കാൻ അടുത്തു. എന്താ ഈ സമയം വെള്ളത്തിൽ? സഹോദരങ്ങൾ നടന്ന സംഭവങ്ങൾ വളരെയധികം പേടിയോടെ പറഞ്ഞു കേട്ടോ. തുടങ്ങി, ഇനി ഞങ്ങൾ ആ ഭാഗത്തേക്ക് പോകുന്നില്ല എന്നും അവർ പറഞ്ഞു. നിങ്ങൾ ഞങ്ങളെ വഞ്ചിയിൽ കയറ്റി രക്ഷപ്പെടുത്തണമെന്ന് ആ സഹോദരങ്ങൾ വഞ്ചിക്കാരനോട് പറഞ്ഞു. വഞ്ചിക്കാരൻ കേട്ടതും ഉടനെ രണ്ടു പേരെയും കയറ്റി കൊണ്ട് പറഞ്ഞു, ഇനി നിങ്ങൾ ആ ഭാഗത്തേക്ക് പോകാൻ പാടില്ല കേട്ടോ. അത് സാധാരണ ഖബർ ആണെന്ന് കരുതണ്ട. മുനമ്പത്ത് ബീവിയുടെ മഖബറയിൽ നിന്നും ഒട്ടനവധി ആളുകൾക്ക് പല രീതിയിലുള്ള കറാമത്തുകൾ അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്. രാത്രിയിൽ പാതിരാ സമയം പുയയിൽ മീൻ പിടിക്കുന്നവർ സാധാരണയാണ് മീൻ പിടിക്കാറുള്ളത്. പക്ഷേ ഒരു ദിവസം മരുഭൂമിയിൽ ഒരു തടസ്സവും ഇല്ലാതെ തുറന്നു കിടക്കുന്ന ഖബറിലേക്ക് ഒരു മീൻപിടുത്ത വഞ്ചിക്കാരൻ ഉറ്റുനോക്കി. അപ്പോൾ കണ്ടത് ആ സഹോദരൻ ഒരു അത്ഭുത കാഴ്ചയാണ്. ഒരു കൂട്ടം വെള്ള വസ്ത്രം ധരിച്ചവർ പാതിരാ സമയം ഖബർ സിയാറത്ത് ചെയ്യുന്ന കാഴ്ച. ആരാണ് ഈ പാതിരാ സമയം പടച്ചറബ്ബെ ആ ഖബറിടത്തിൽ കാണുന്നത്? വഞ്ചിക്കാരൻ രണ്ടുപേരും തിരിഞ്ഞു നിന്ന് കൊണ്ട് അവർ തൊഴിഞ്ഞുപോയി. നേരം വെളുത്തപ്പോൾ ഈ അത്ഭുത സംഭവം അവർ പലരോടും പറഞ്ഞു കേട്ടോ. ഇനി മറ്റൊരു സംഭവം എന്താ വെച്ചാൽ, ഒരു കാലത്ത് വയനാട് ചുരത്തിന് മുകളിലേക്ക് KSRTC ബസ്സിന് മാത്രമേ മുമ്പ് എല്ലാം അനുവാദം കൊടുത്തിരുന്നത്. എന്നാൽ ഒരു ദിവസം KSRTC ചുരത്തിന് മുകളിൽ ഓടിയെത്തിയപ്പോൾ ഡ്രൈവർക്ക് എന്തോ പന്തികേട് തോന്നി. പെട്ടെന്ന് അത് കേട്ട് വണ്ടി നിയന്ത്രണം വിട്ടു എന്ന്. 9 കിലോമീറ്റർ ചുറ്റളവിൽ ഉയരം കടക്കുന്ന വയനാട് ചുരത്തിന് മുകളിൽ നിന്നും വണ്ടിയുടെ ബ്രേക്ക് നഷ്ടപ്പെടുന്നു. ബസ്സിൽ ആകെ പെട്ടെന്ന് ഒരു നിലവിളി, എന്തോ ഒരു അട്ടഹാസം. അത് ഒരു സ്ത്രീയാണെന്ന് എൻ്റെ പൊന്നു മുനമ്പത്ത് ബീവി എന്ന് വിളിച്ചതും പെട്ടെന്ന് മുകളിൽ നിന്നും ഒരു കല്ല് ഉരുണ്ടുകൊണ്ട് ടയറിനടിയിൽ വീണ് വണ്ടി പെട്ടെന്ന് നിന്നു. പെട്ടെന്ന് ആ മുസ്ലിം സഹോദരനായ ഡ്രൈവർ തിരക്കി, ആരാണ് ഒരു പേര് വിളിച്ചു അട്ടഹസിച്ച് ആർത്തത്. ഒരു മുസ്ലിം സ്ത്രീ പറഞ്ഞു, ഞാൻ തന്നെ. മുനമ്പത്ത് ബീവിയുടെ പല അനുഭവങ്ങളും എനിക്ക് കിട്ടിയിട്ടുണ്ട്, അതാണ് ഞാൻ വിളിച്ചത്. ഇത് കേട്ട ഡ്രൈവർ, എവിടെയാണ് ആ സ്ഥലം? ഇത് അവരുടെ ഒരു അനുഗ്രഹം തന്നെയാണ്, സംശയം ഒന്നുമില്ല എന്ന് ആ ഡ്രൈവർ പറഞ്ഞു കേട്ടോ. ഇനി ഞാൻ ആ പുണ്യസ്ഥലത്ത് പോയി അവരുടെ അനുഗ്രഹം വാങ്ങിയ ശേഷം
മാത്രമായിരിക്കും ഞാൻ വണ്ടിയിൽ കയറുക എന്ന് അദ്ദേഹം ഉറപ്പിച്ചു. ആ മുസ്ലിം സഹോദരനായ ഡൈവർ ഈ ഞെട്ടിക്കുന്ന സംഭവം മക്ബറയിലെത്തി വിവരിക്കുകയും മേലിൽ ഇങ്ങനെ ഒരു അനുഭവം തനിക്ക് ഉണ്ടാവരുത് എന്നും മലമുകളിലൂടെ ഓടുന്ന വാഹനം ആണെന്നും പറഞ്ഞു അദ്ദേഹം പ്രത്യേകമായി പ്രാർത്ഥിച്ച ശേഷം മടങ്ങിയ ശേഷമാണ് വാഹനം ഓടിക്കുകയും ചെയ്തത് എന്നാണ് സംഭവം. മറ്റൊരിക്കൽ ഒരു അമുസ്ലിം സഹോദരൻ സംസാരിക്കുമ്പോൾ നാവ് മടങ്ങിക്കിടക്കുന്നു. ഒരു പാവപ്പെട്ട കുടുംബം ഒരു ദിവസം തൻ്റെ തൊട്ടടുത്തുള്ള അയൽവാസിലെ മുസ്ലിം സഹോദരി പറഞ്ഞു, തൻ്റെ മകൻ്റെ പേരിൽ മുനമ്മത്ത് ബീവിയുടെ മക്കാമിലേക്ക് നേർച്ച ഉദ്ദേശിക്കൂ. എത്രയോ പ്രയാസങ്ങൾ ഒരുപാട് ആളുകൾക്ക് മാറിക്കിട്ടിയിട്ടുണ്ട്. നീയും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. അമ്മ അത് കേട്ടപ്പോൾ മകനെ വിളിച്ചു ഇപ്രകാരം പറഞ്ഞു, നിൻ്റെ ഈ സംസാര പ്രശ്നം പൊതു പൊന്നാനി മുതൽ മുനമ്പത്ത് ബീവിയുടെ അനുഗ്രഹം കൊണ്ട് നിനക്ക് സുഖമായി മാറിക്കിട്ടട്ടെ. നമുക്ക് അവിടേക്ക് കാര്യമായ ഒരു വഴിപാട് കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ഒരു സംഖ്യ നേർന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മകൻ അമ്മയെ ഉറക്കത്തിൽ വിളിക്കുന്നു. എന്താ മകനെ എന്ന് ചോദിച്ചപ്പോൾ മകൻ പറഞ്ഞു, ഞാൻ ഉറങ്ങുമ്പോൾ ആരോ വന്ന് എൻ്റെ നാവ് ഓപ്പറേഷൻ ചെയ്യുന്നത് പോലെ മുറിക്കുന്നതായി തോന്നി. ഞെട്ടി എണീറ്റ് അമ്മ ഉടനെ മറുപടി കൊടുത്തു, മകനെ നീ പേടിക്കണ്ട, അത് മുനമ്പത്ത് ബീവിയുടെ അനുഗ്രഹമാണ്. നിൻ്റെ നാവ് ശരിയാക്കുകയാണ്, പേടിക്കാതിരിക്കൂ, നീ ഉറങ്ങിക്കോളൂ. നേരം പുലർന്നപ്പോൾ മകൻ്റെ സംസാരത്തിന് മാറ്റം വന്നപ്പോൾ അമ്മ ഉടനെ മക്കാമിലേക്ക് മകനെയും കൊണ്ടുവന്നു. ഈ സംഭവം എല്ലാം വിവരിച്ചു. മകൻ ഒരുപാട് സന്തോഷത്തോടെ സംസാരിക്കുന്നത് കേട്ടപ്പോൾ അമ്മ മക്ബറയിൽ പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിച്ചു തുടങ്ങിയിട്ടോ. അതുപോലെ മറ്റൊരു ഒരുപാട് സംഭവങ്ങൾ നമുക്കറിയാം. ഇന്ന് നമ്മുടെ നാടുകളിലെ എത്രയോ ആളുകളാണ് സന്താനമില്ലാതെ വിഷമിക്കുന്നത്. എത്രയോ നാടുകളിൽ നിന്നും മുനമ്പത്ത് ബീവിയുടെ മക്കാമിൽ ഈ വിഷമം പറഞ്ഞ് എത്തുന്നവർ ഡോക്ടർമാർക്ക് പോലും കഴിയാത്ത നിരവധി ചരിത്ര സംഭവങ്ങൾ മുനമ്പത്ത് ബീവിയുടെ കറാമത്തിനാൽ സന്താനങ്ങൾ ലഭിച്ച ചരിത്രം ഉണ്ടായിട്ടുണ്ടോ? ഏതായാലും നമുക്കതിലൊന്ന് മാത്രം നമുക്ക് നോക്കാം. ഒരു ഡോക്ടർ തൻ്റെ ആയുർവേദവും അലോപ്പതിയും പരാജയപ്പെട്ടപ്പോൾ വർഷം 12 കഴിഞ്ഞ് തുടങ്ങിയപ്പോൾ അവസാനമായി കണ്ടെത്തിയത് ഏതാണ്ട് തൊട്ടടുത്ത നാട് മുനമ്പത്ത് ബീവിയുടെ മക്ബറയാണ്. അവർ സന്ദർശിച്ചു പ്രാർത്ഥിച്ചു മടങ്ങിയ ദമ്പതികളിൽ അതേ മാസം ഗർഭിണിയായ അത്ഭുത സംഭവം ഓർക്കാതെ വയ്യ. എന്തൊരു അത്ഭുതം! ബീവിയുടെ കറാമത്തിനാൽ അവർക്ക് ഇന്ന് 3 സന്താനങ്ങൾ ലഭിച്ചു കഴിഞ്ഞു. നിരവധി ദമ്പതികൾക്ക് പടച്ചറബ് മുനമ്പത്ത് ബീവിയുടെ കറാമത്തിനാൽ കൊടുത്തതിൻ്റെ ഫലമായി ആയിരക്കണക്കിന് ദമ്പതികൾ മുനമ്പത്ത് ബീവിയെ സന്ദർശിക്കുകയും അവരുടെ ഉദ്ദേശങ്ങൾ നടക്കുകയും സന്താനങ്ങൾ ലഭിക്കുകയും ചെയ്ത ചരിത്രങ്ങൾ അറിയാനുണ്ടോ? അപ്പോൾ ഇതിൽ നമുക്കറിയാവുന്ന നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുള്ള 1-2 കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളോ അബാധകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.